Hare Krishna, Krishna Krishna, Hare Hare, Hare Ram, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Ram, Ram Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Ram, Ram Hare Hare. ഹരേ കൃഷ്ണ. സിസ്രാധ ഗോവിന്ദ മന്ദിര സ്കൂൾ ബാംഗ്ലൂരിന്റെ ശ്രീമദ് ഭാഗവത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഓം അജ്ഞാനവിദ്രാന്തസ്യ നരാശനാശലാകിയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സുഖദാൻ വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം ഹേ കൃഷ്ണകരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശഗോപികാന്ത രാധാകാന്ത നമസ്തേ തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രി വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തികം യാനന്ദം അഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂതശിരോമണി നമോ മഹാവദന്യായ കൃഷ്ണപ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണചൈതന്യാനാംനേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീ പ്രഭുപാദ കി ജയ, ഗുരുരാജ് കി ജയ, തായ ഗുരുപ്രമാനന്ദേ. ഹരേ കൃഷ്ണ. മദേകബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന നിഷ്ഠാരകമത്വാഗ്യാമദാനന്ദാ നമസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീമദ് ഭാഗവതം ഷഷ്ഠസ്കന്ധം ഷഷ്ഠോധ്യായം ഒന്നാമത്തെ ശ്ലോകം. പുതിയൊരു അധ്യായം തുടങ്ങുന്നതാണ്. ഇപ്പോൾ കേരളത്തിലൊക്കെ ഇന്ന് വിഷു ആണ് അല്ലെ, പുതിയ വർഷം തുടങ്ങുന്നതാണ്. ഒരു വൈഷ്ണവരെ സംബന്ധിച്ചോളം വൈഷ്ണവ കലണ്ടർ പ്രകാരം നമ്മള് ഗൗരാബ്ദം അല്ലെ, ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ, ഗൗരംഗ മഹാപ്രഭുവിന്റെ ആവിർഭാവ ദിനം, അവതാര ദിനം, ഗൗരപൂർണിമ മുതലാണ് നമ്മളൊരു പുതിയ വർഷമായിട്ടൊക്കെ കണക്കൂട്ടും. എങ്ങനെയായാലും ഓരോ സ്ഥലത്തുള്ള പല സ്ഥലങ്ങളിലും ബംഗാളിലൊക്കെ അവരുടെ ന്യൂ ഇയർ ആണ്. അപ്പോൾ അങ്ങനെ പല സ്ഥലങ്ങളിലും ആഘോഷങ്ങൾ അല്ലെ. കേരളത്തിലും അതുപോലെ തന്നെ പുതുവർഷമായിട്ട് കണക്കാക്കുന്നു. അപ്പോൾ അല്ലെ, അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യാനും എല്ലാ തരത്തിലും ഭഗവാന്റെ അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ആശംസകൾ. ഓക്കെ, ഹരേ കൃഷ്ണ. സ്ക്രീന് കാണാമല്ലോ മതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ പുതിയൊരു അധ്യായമാണ് ദശന്റെ പുത്രിമാരുടെ സന്തതി പരമ്പര. നേരത്തെ നമ്മൾ കണ്ടു, ദശന് പുത്രന്മാരുണ്ടായി, 10,000 പുത്രന്മാരുണ്ടായി. അവരൊക്കെ നാരദമുനി ദശന്റെ അഭിപ്രായ പ്രകാരം തെറ്റായ വഴിയിലേക്ക് നയിച്ചു അല്ലെ. എന്നാൽ അവരുടെ ആ ജീവിത ഉദ്ദേശം സഫലമാക്കി കൊടുത്തു നാരദമുനി അല്ലെ. അത് കഴിഞ്ഞ് പിന്നീട് വീണ്ടും 1000 പുത്രന്മാരെ സൃഷ്ടിച്ചു. അവരെയും അല്ലെ, ദശന്റെ എല്ലാ പുത്രന്മാരെയും ആധ്യാത്മിക വഴിയിലേക്ക് കൊണ്ടുപോയി
അല്ലെ. ഇനി അതുകൊണ്ട് ദശൻ ഒരു തീരുമാനമെടുത്തു, ഇനി പുത്രന്മാരെ സൃഷ്ടിച്ചാലേ നാരദമുനി കൊണ്ടുപോകുള്ളൂ അല്ലെ. പുത്രിമാരെ എന്തായാലും ബ്രഹ്മചാരിണി അല്ലെ അങ്ങനെ ആക്കുന്ന എന്തായാലും ആക്കാൻ സാധ്യതയില്ല അല്ലെ. അതുകൊണ്ട് തന്നെ പുത്രിമാരെ സൃഷ്ടിക്കുകയാണ് അല്ലെ. നമ്മുടെ സമ്പ്രദായത്തിൽ അങ്ങനെ ഇസ്കോണിൽ അങ്ങനെ ബ്രഹ്മചാരിണിമാരുന്നില്ല, ബ്രഹ്മചാരികൾ മാത്രം അല്ലെ. ചില സമ്പ്രദായക്കാരൊക്കെ വൃന്ദാവനത്തിലൊക്കെ കാണാം, അവിടെ അങ്ങനെ സ്ത്രീകളും ഒക്കെ ബ്രഹ്മചാരികളായിട്ടൊക്കെ കാണാം. അപ്പൊ പ്രഭുപാദൻ എന്തായാലും അങ്ങനെ അനുവദിച്ചിട്ടില്ല. എന്തായാലും സ്ത്രീക്ക് എപ്പോഴും ഒരാളുടെ സംരക്ഷണം വേണമെന്ന് പറയും. ഒന്നിക്കൽ ഭർത്താവിൻ്റെതോ അല്ലെങ്കിൽ അല്ലെ പുത്രന്മാരുടെ അല്ലെ പിതാവിന്റെ അങ്ങനെ എന്താ പറയാ സ്വതന്ത്രമായിട്ട് അങ്ങനെ അവരെ എപ്പോഴും കബളിപ്പിക്കപ്പെടുന്നത് കൊണ്ടാണ് അങ്ങനെ നിർദ്ദേശങ്ങൾ അല്ലെ ശാസ്ത്രങ്ങളിൽ തന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ ദർശനും വിചാരിച്ചു, എന്റെ പുത്രിമാരെ ഇനി എന്തായാലും നാരദമുനി സന്യാസിയാണ് അല്ലെ, സന്യാസി, അവരെയൊക്കെ നേരത്തെ കൊണ്ടുപോയി ദർശന്റെ അഭിപ്രായ പ്രകാരം അവരെയൊക്കെ തെറ്റായ വഴിയിലേക്ക് നയിച്ചു. ഇനി എന്തായാലും അതിന് ഞാൻ അവസരം കൊടുക്കില്ല എന്ന് കരുതിയിട്ട് പുത്രിമാരെ സൃഷ്ടിച്ചതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അവരിൽ നിന്നാണ് 60 പുത്രിമാരെ സൃഷ്ടിക്കുക, അവരിൽ നിന്നും എല്ലാ പരമ്പരകളും ഉണ്ടായി അതിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നതാണ്. നമുക്കതിന്റെ ഒരു സംഗ്രഹം കൊടുത്തിട്ടുണ്ട്, അത് വായിച്ചിട്ട് ശ്ലോകത്തിലേക്ക് പോവാം. അധ്യായം 6 ദശന്റെ പുത്രിമാരുടെ സന്തതി പരമ്പര. ഈ അധ്യായത്തിൽ വിവരിച്ചിട്ടുള്ളത് പോലെ ദശ പ്രജാപതി അദ്ദേഹത്തിന്റെ പത്നി അസിഗ്നിയുടെ ഗർഭപാത്രത്തിൽ 60 പുത്രിമാർക്ക് ജന്മം നൽകി. ഈ പുത്രിമാരെ ജനസംഖ്യാ സംവർദ്ധനവിന് വേണ്ടി വിവിധ വ്യക്തികൾക്ക് ദാനം നൽകി. ഈ സന്താനങ്ങൾ പുത്രിമാരായതിനാൽ നാരദമുനി അവരെ ജീവിതത്തിന്റെ പരിത്യാഗക്രമത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചില്ല. അങ്ങനെ അദ്ദേഹത്തിന്റെ പുത്രിമാർ നാരദമുനിയിൽ നിന്നും രക്ഷിക്കപ്പെട്ടു. അവരിൽ 10 പേരെ ധർമ്മരാജാവിനും 13 പേരെ കശ്യപ മുനിക്കും 27 പേരെ ചന്ദ്രദേവനും വിവാഹം ചെയ്തു കൊടുത്തു. അപ്രകാരം 50 പേരെ വിവാഹം കഴിച്ചു കൊടുത്തതിനു ശേഷം അവശേഷിച്ച 10 പേരിൽ 4 പുത്രിമാരെ കശ്യപനും ഈ 2 പേരെ ഭൂതനും അങ്കിരസനും കൃശാശുനും നൽകി. ഇവിടെ 2 പ്രാവശ്യം പറയുന്ന വേറൊരു കശ്യപൻ എന്നു പേരുള്ള വേറൊരാൾക്കാണ് പറയുന്നത്. ഈ 60 പുത്രിമാരിലൂടെയാണ് മനുഷ്യജീവികൾ, ദേവന്മാർ, അസുരന്മാർ, പക്ഷിമൃഗാദികൾ, നാഗങ്ങൾ തുടങ്ങി നാനാതരം ജീവസത്തകളെ കൊണ്ട് പ്രപഞ്ചം മുഴുവൻ നിറയ്ക്കപ്പെട്ടതെന്ന് ഒരുവൻ മനസ്സിലാക്കണം. ഈ ദശന്റെ പുത്രിമാരെ കശ്യപനും ചന്ദ്രദേവനും അങ്ങനെയുള്ള മറ്റുള്ളവർക്കൊക്കെ വിവാഹം ചെയ്തു കൊടുത്തതായിട്ട് പറയുന്നു. അങ്ങനെ ആ പരമ്പര ഉണ്ടായതായിട്ടും പറയുന്നു. ദേവന്മാരും അസുരന്മാരും പക്ഷികളും മൃഗാദികളും നാഗങ്ങളും ഒക്കെ ഉണ്ടായിട്ടുള്ളത് ഇവരിലൂടെയാണെന്നും മനസ്സിലാക്കണം എന്ന്. ഓക്കെ, 1ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച തതഃ പ്രാചീദസോ അസ്യ ജ്ഞാമനുനീത സ്വയംഭുവ ഷഷ്ഠീം സജ്ജനയാമാസ ദുഹിതൃ പിതൃവത്സലഃ. ശ്രീശുക ഉവാച തതഃ പ്രാചീദസോ അസ്യ ജ്ഞാമനുനീത സ്വയംഭുവ ഷഷ്ഠീം സജ്ജനയാമാസ ദുഹിതൃ പിതൃവത്സലഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച തതഃ പ്രാചീദസോ അസ്യ ജ്ഞാമനുനീത സ്വയംഭുവ തതഃ പ്രചീദസോ അസ്യ ജ്ഞാമനുനീത സ്വയംഭുവ ഷഷ്ഠീം സഞ്ജനയാമാസ ദുഹിതൃ പിതൃവത്സലഃ.
श्रीशुगोवाच श्रीशुक ततः प्राचेदसो अस्य ज्ञामनुनीत स्वयंभुव तदा प्रचेदसो अतिज्ञा अनूनीना षष्टिं सञ्जनयामास पितृवत्सलः सञ्जनयामास दुहित्रो पितृवत्सलाः। हरे कृष्ण प्रभुजी। अंबिकाकेशवी दस्मादि चलिकुडमास हरे कृष्ण कृष्ण प्रभुजी चलिकुड श्रीशुक उवाच ॐ नमो भगवते वासुदेवाय श्रीशुक उवाच ततः प्रेच्छेदसो आसिज्ञामनुनीत स्वयंभुवा षष्टिं सञ्जनयामास दुहितृ पितृवत्सलाः हरे कृष्ण प्रभुजी हरे कृष्ण रामेंद्र प्रभु हरे कृष्ण प्रभु ओम नमो भगवते वासुदेवाय श्रीशुक उवाच ततः प्राचेदसो असिज्ञाम् अनुनील स्वयंभुवा षष्टिं सञ्जनयामास दुहितृवत्सलाः। हरे सकुब्जी। हरे कृष्ण प्रभु निर्मला माता जी चलिकुडमास हरे कृष्ण हरे कृष्ण प्रभुजी। चल ओम नमो भगवते वासुदेवाय श्रीशुक उवाच ततः प्राचेदसो असिज्ञामनुनीत स्वयंभुवा षष्टिं सञ्जनयामास दुहितृ पितृवत्सलाः। हरे कृष्ण प्रभुजी। हरे कृष्ण पद्मकुमारी माता जी चलिकुडमास हरे कृष्ण प्रभे। हरे ओम कृष्ण नमो भगवते वासुदेवाय श्रीशुक उवाच ततः प्राचेदसोऽसिज्ञामनुनीत स्वयंभुवा षष्टिं सञ्जनयामास दुहितृवत्सलाः। हरे कृष्ण प्रभु। हरे कृष्ण विजयनाथ माता जी चलिकुडमास हरे कृष्णा प्रभु जी हरे कृष्णा। ओम नमो भगवते वासुदेवाय श्रीशुक उवाच ततः प्राजेदसो असिज्ञामनुनीत स्वयंभुवा षष्टिं सञ्जनयामास दुहितृ पितृवत्सलाः। हरे कृष्णा प्रभु जी। हरे कृष्ण वत्सलाय माता जी चलिकुडमास हरे कृष्ण हरे कृष्णा प्रभु जी। हरे ओम कृष्ण नमो भगवते वासुदेवाय श्रीशुक उवाच तदा प्राजेदसोऽस्यज्ञाम् अनुनीता स्वयंभुवा षष्ठीं सञ्जनयामास दुह्यतो पितृवत्सलाः। हरे कृष्णा प्रभु जी। हरे कृष्ण सिंधु सिक्के माता जी चलिकुडमास कृष्ण प्रभुजी। हरे ॐ कृष्ण नमो भगवते वासुदेवाय श्रीशुक उवाच तदा प्राचेदसो असिज्ञा अनूनीद स्वयंभुवा षष्टिं सञ्जनयामास दुहितृ पितृवत्सलाः। हरे कृष्ण प्रभुजी। हरे कृष्ण तंगमणि माता जी चलिकुडमास हरे कृष्ण अनम्यूट ചെയ്തോളൂ हरे कृष्ण अनिता कुमारी माता जी चलिकुडमास हरे हरे कृष्ण कृष्ण प्रभु जी कृष्ण ॐ नमो भगवते वासुदेवाय श्रीशुक उवाच ततः प्राचेदसो असिज्ञामनुनीत स्वयंभुवा षष्ठीं सञ्जनयामास दुहितृ पितृवत्सलाः हरे कृष्ण प्रभु जी हरे कृष्ण तंगमणि माता जी ചൊല്ലാൻ പറ്റുമ്പോൾ ചൊല്ലിക്കൊള്ളൂ കേട്ടോ ഓക്കേ നെറ്റ്വർക്ക് ഇഷ്യൂ മാता जी हरे कृष्ण प्रभु जी। ചൊല്ലിക്കൊള്ളൂ हरे ओम कृष्ण नमो भगवते वासुदेवाय श्रीशुक उवाच ततः प्राचेतसो असिज्ञामनुनीता स्वयंभुवा षष्ठीं सञ्जनयामास दुहित्युः पितृवत्सलाः। हरे कृष्ण। हरे कृष्ण माता जी स्वर्णप्रभा माता जी चొല്ലിക്കൊള്ളൂ हरे हरे कृष्ण कृष्ण प्रभु जी। हरे कृष्ण ओम नमो भगवते वासुदेवाय श्रीशुक उवाच ततः प्राचेदसो असिज्ञाम् अनुनिन्द स्वयंभुवा षष्ठीं सञ्जयनामास दुहितृपुत्रवत्सलाः। कृष्ण प्रभु जी। हरे कृष्ण
സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച തത പ്രാചേതസോ സ്കന്യമാനുനീതസ്വയംഭുവഃ ഷഷ്ഠീം സഞ്ജയനായാമാസ ദുഹിത്തു പിതൃവത്സലാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാന്തദേവി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ശാന്തദേവി മാതാജി അല്ലേ? ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓ നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച തത പ്രാചേതസോ അസ്ഥിജ്ഞാനമാനുനീത സ്വയംഭുവാ ഷഷ്ഠീം സഞ്ജനയാമാസ ദുഹിത്വോ പിതൃവത്സലാഃ. ഹരേ ഹരേ പ്രഭുജി. ഹരേ കൃഷ്ണ. രത്ന ശശിധര മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. രത്ന ശശിധര മാതാജി. സാവിത്രി വൈശല്യദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച തത പ്രാചേതസോ അസിജ്ഞാമനുനീത സ്വയംഭുവ ഷഷ്ഠീം സഞ്ജനയാമാസ ദുഹിതൃ പിതൃവത്സലാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ വിജയ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച തഥാ പ്രാചേതസ്വസ്കിന്യമനുനീത സ്വയംഭുവ ഷഷ്ഠീം സഞ്ജനയാമാസ ദുഹിത്വോ പിതൃവത്സലാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം കൂടി ചൊല്ലാം. അപ്പോൾ ഇന്ന് എല്ലാവരും വിഷുവൊക്കെ ആയിട്ട് തിരക്കായിരിക്കും. അപ്പോൾ അങ്ങനെ ചൊല്ലാൻ പറ്റാത്തവർ പ്രശ്നമില്ല. ഞാൻ ഇന്നലെ ചോദിക്കാനും മറന്നുപോയി ക്ലാസ് വെക്കണോ വേണ്ടി എന്നുള്ളത്. അതുകൊണ്ടാണ് രാവിലെ ഇന്നലെ മറന്നുപോയി. ഓക്കെ, നമുക്ക് ഇതിൻ്റെ ഒന്നാമതിൻ്റെ വിവർത്തനം നോക്കാം. വിവർത്തനം ഭാഗത്ത് ഭക്തിദാന്ത സ്വാമി പ്രഭുപാദിച്ച് ശിവദേവ ഗോസ്വാമി പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട രാജാവേ, അനന്തരം ബ്രഹ്മദേവന്റെ അഭ്യർത്ഥന പ്രകാരം പ്രാചേതസൻ എന്നറിയപ്പെടുന്ന ദശപ്രജാപതി അദ്ദേഹത്തിന്റെ പത്നി അസിഗ്നിയുടെ ഗർഭപാത്രത്തിൽ 60 പുത്രിമാരെ ഉത്പാദിപ്പിച്ചു. ഈ പുത്രിമാരെല്ലാം അവരുടെ പിതാവിനോട് വളരെ സ്നേഹവാത്സല്യങ്ങൾ ഉള്ളവരായിരുന്നു. ഭാവാർത്ഥം ഭക്തിദാന്ത സ്വാമി പ്രഭുപാദിച്ച് തന്റെ ധാരാളം പുത്രന്മാർ നഷ്ടപ്പെട്ട ഈ സംഭവങ്ങൾക്ക് ശേഷം ദക്ഷൻ നാരദമുനിയോടുണ്ടായ തെറ്റിദ്ധാരണയിൽ പശ്ചാത്തപിച്ചു. ബ്രഹ്മദേവൻ അപ്പോൾ ദക്ഷനെ കണ്ട് വീണ്ടും സന്താനങ്ങളെ ഉത്പാദിപ്പിക്കുവാൻ നിർദ്ദേശിച്ചു. ഇത്തവണ നാരദമുനി തന്റെ സന്താനങ്ങളെ സന്യാസക്രമം സ്വീകരിക്കണമെന്ന് ഉപദേശിച്ച് ശല്യം ചെയ്യാതിരിക്കാൻ ആൺസന്താനങ്ങൾക്ക് പകരം പെൺസന്താനങ്ങൾക്ക് ജന്മം നൽകുന്ന കാര്യത്തിൽ ദക്ഷൻ ജാഗ്രത പുലർത്തി. സ്ത്രീകൾ ജീവിതത്തിന്റെ പരിത്യാഗക്രമം സ്വീകരിക്കാൻ ഉദ്ദേശിക്കപ്പെട്ടുള്ളവരല്ല. സ്ത്രീകൾ അവരുടെ ഭർത്താക്കന്മാരോട് വിശ്വസ്തരായിരിക്കണം. എന്തുകൊണ്ടെന്നാൽ ഒരു ഭർത്താവ് മോക്ഷത്തിന് യോഗ്യനാകുന്ന പക്ഷം അവന്റെ പത്നിക്കും അവനൊപ്പം മോക്ഷം ലഭിക്കും. ശാസ്ത്രങ്ങൾ പ്രസ്താവിച്ചുള്ളതനുസരിച്ച് ഒരു ഭർത്താവിന്റെ പുണ്യകർമ്മങ്ങളുടെ ഫലം അവന്റെ ഭാര്യയ്ക്കും പങ്കുവയ്ക്കപ്പെടും. ആയതിനാൽ സ്വന്തം ഭർത്താവിനോട് അങ്ങേയറ്റം വിശ്വസ്തയായിരിക്കുക എന്നതാണ് ഭാര്യയുടെ ധർമ്മം. അപ്പോൾ പ്രത്യേക ഉദ്യമം കൂടാതെ അവൾക്ക് ഭർത്താവിന്റെ എല്ലാ നേട്ടങ്ങളും പങ്കുവയ്ക്കാൻ കഴിയും. ചില പ്രഭുപാദിക്ക് രണ്ടാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ദശധർമായ കായദാദിഷ്ടതൃണവചേന്ദവേ ഭൂതാംഗിരകൃശാശോഭ്യോ ദ്വേദേ ദാർശ്യായ ചാപരഃ. ദശധർമായ കായാദാദിഷ്ടതൃണവചേന്ദവേ ഭൂതാംഗിരകൃശാശോഭ്യോ ദ്വേദേ ദാർശ്യായ ചാപരഃ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കി. ഓക്കെ, രത്ന ശശിധരൻ മാതാജി ഇപ്പൊ ചൊല്ലാൻ പറ്റുമോ? ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ശോഭ പ്രദീപ് മാതാജി ചൊല്ലിയോ? ഇല്ലല്ലോ, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി.
ഓം നമോ ഭഗവതേ വാസുദേവായ ദശധർമായ കായാദദിഷ്ട തൃണവ ചേന്ദവേ ഭൂതാംഗിരകൃശാശോഭ്യ ദ്വേ ദ്വേ താക്ഷ്യായ ചാവരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, വത്സല ഗോപാലൻ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. हरे कृष्णा माता जी। ആ ചൊല്ലു. हरे कृष्णा प्रभु जी। ആ ചൊല്ലു. हरे कृष्ण. कृष्णा ओम नमो भगवते वासुदेवाय दश धर्माय कायादादिष्ट प्रणव चेन्दवे भूतांगिरा कृशासोक्षेभ्यो दे तार्ष्याय चापरः. हरे कृष्णा प्रभु जी। हरे कृष्ण. ഗീതാശ്രീ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी। ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय दशधर्माय कायादाद्विषत्रिणवचेन्दवे भूताङ्गिरकृशाश्वेभ्यो द्वे द्वे ताक्ष्याय चापराः. हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. വത്സല ഷജി മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी। ചൊല്ലിക്കൊള്ളു. ओम नमो भगवते वासुदेवाय दशधर्माय कायादात् दुष्टतृणवचेन्दवे भूताङ्गिरकृशाश्वेभ्यो द्वे द्वे ताक्ष्याय चापराः. हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ. ഭാരതീയമ്മ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय दशधर्माय कायादाद्विष्टप्रणवाचार्यवे भूदाङ्गिरकृशाभ्यो भेदे ताक्ष्याय काबराः. हरे कृष्णा. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, രതിയാചാരി മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ രതിയാചാരി മാതാജി. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय दशधर्माय कायादाद दिष्टतृणव चेन्दवे भूताङ्गिर कृशाश्वेभ्यो देवताक्षाय चापराः. हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. സുജാജി മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। ഹരേ ओम കൃഷ്ണ. नमो भगवते वासुदेवाय दशधर्माय कायादाद्विषत्रिणवचेन्दवे भूताङ्गिरकृशाश्वेभ्यो द्वे द्वे ताक्ष्याय चापराः. हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. വിവർത്തനം ഭാവാർത്ഥനം. അദ്ദേഹം 10 പുത്രിമാരെ ധർമ്മരാജനും അഥവാ യമരാജനും 13 പുത്രിമാരെ ആദ്യത്തെ 12 പിന്നീട് 1 കശ്യപനും 27 പേരെ ചന്ദ്രദേവനും അങ്കിരസിനും കൃശാശനും ഭൂതനും ഈ 2 പേരെ വീതവും ദാനമായി നൽകി. ശേഷിച്ച 4 പുത്രിമാരെയും കശ്യപന് നൽകി. അതേ കശ്യപന് തന്നെയാണ് നൽകുന്നത്. അപ്രകാരം കശ്യപനാകെ 17 പുത്രിമാരെ ലഭിച്ചു. യമരാജന് ധർമ്മരാജന് 13 പേരെ അത് 10 പുത്രിമാരെ യമരാജന് 17 പുത്രിമാരെ കശ്യപന് 27 പേരെ ചന്ദ്രദേവന്. അപ്പൊ അതിൽ 27 പേരെ എന്ന് പറയുന്നത് അത് എന്താ പറയാ നക്ഷത്രങ്ങളുടെ പേരുകളായിട്ട് പറയും. പിന്നെ മറ്റുള്ളവർക്കൊക്കെ 2 പേരെ അങ്കിരസിന് കൃശാശന് ഭൂതനും 2 പേരെ നൽകുകയുണ്ടായത്. ഇനി വരുന്ന ഭാഗങ്ങളിലൊക്കെ അവരുടെ പേരുകളൊക്കെയാണ്. കൂടുതൽ അതിലൊന്നും വിശദീകരണം കൂടുതലായിട്ടില്ല. ഓക്കെ, നമുക്ക് അതിന്റെ കുറച്ച് ഭാഗം നോക്കിയിട്ട് വേഗം നിർത്താൻ ക്ലാസ്. വിഷുവായിട്ട് എല്ലാവരും തിരക്കിലായിരിക്കും. 3-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ നാമധേയാന്യമൂഷാം ത്വം
സാപത്യാനാം ച മേ ശൃണു യാസാം പ്രസൂതി പ്രസവൈർലോക ആപൂരിതസ്ത്രയഃ നാമധേയാന്യമൂഷാം ത്വം സാപതിന്യ ച മേ ശൃണു യാസാം പ്രസൂതി പ്രസവൈർലോക ആപൂരിതസ്ത്രയഃ. 3 ലോകങ്ങളെയും ജനങ്ങളെ കൊണ്ട് നിറച്ച ഈ പുത്രിമാരുടെയും അവരുടെ പിൻഗാമികളുടെയും നാമങ്ങൾ ഇനി എന്നിൽ നിന്നും ദയവായി ശ്രവിക്കൂ. 4-ാമത്തെ ശ്ലോകം. ഭാനുർലംബ കഗുത്വാമിർവിശ്വാസാദ്യ മരുത്തതി വസുർമുഹൂർത്ത സങ്കൽപ ധർമ്മപത്ന്യാ സുതാൻ ശൃണു. ഭാനു ലംബ കഗുത് യാമി വിശ്വ സാധ്യ മരുത്തതി വസു മുഹൂർത്ത സങ്കൽപ എന്നിങ്ങനെയാണ് യമരാജന് നൽകപ്പെട്ട പുത്രിമാരുടെ നാമങ്ങൾ. ഇനി അവരുടെ പുത്രന്മാരുടെ പേരുകളൊക്കെ. ഇത്രയും പേര് 10 പേരെ യമരാജന് നൽകുകയുണ്ടായി, വിവാഹം കഴിച്ച് നൽകുകയുണ്ടായിരുന്നു. അവരിലുണ്ടായിട്ടുള്ള പുത്രന്മാരെ കുറിച്ചിട്ട് അടുത്ത് പറയും. 5-ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. വാനോസ്തു ദേവർഷഭ ഇന്ദ്രസേനസ്തദോ നൃപഃ വിദ്യോത ആസല്ലീംബ യസ്തദശാസ്തനയിത്നവഃ. അല്ലയോ രാജാവേ, ഭാനുവിന്റെ ഗർഭത്തിൽ നിന്നും ദേവഋഷഭൻ എന്നു പേരുള്ള ഒരു പുത്രൻ ജനിച്ചു. അവനിൽ നിന്നും ഇന്ദ്രസേനൻ എന്നു പേരുള്ള പുത്രൻ വന്നു. ലംബായുടെ ഗർഭത്തിൽ നിന്നും ലംബായുടെ ഗർഭപാത്രത്തിൽ നിന്ന് എല്ലാ മേഘങ്ങളെയും ഉൽപ്പാദിപ്പിച്ച വിദ്യോധൻ എന്നു പേരുള്ള പുത്രൻ ആഗതനായി. 6-ാമത്തെ ശ്ലോകം. കകുത സങ്കടസ്തസ്യാകീകടസ്തനയോ യതഃ ഭുവോ ദുർഗാണി യാമേയ സർഗോ നന്ദിസ്തതോ അഭവത്. കകുതയുടെ ഗർഭപാത്രത്തിൽ നിന്നും സങ്കതൻ എന്ന പുത്രൻ വന്നു. കീകടൻ എന്നായിരുന്നു അവന്റെ പുത്രന്റെ നാമം. കീകടനിൽ നിന്നും ദുർഗ എന്നു പേരുള്ള ദേവന്മാർ ജനിച്ചു. യാമിയിൽ നിന്നും സർഗൻ എന്ന പുത്രൻ വന്നു. അവന്റെ പുത്രന് നന്ദി എന്നായിരുന്നു നാമം. 7-ാമത്തെ ശ്ലോകം. ഇതിനൊന്നും ഭാവാർത്ഥമില്ല. ഇവര് എന്താ പറയാ, ആ 10 പുത്രിമാരുടെ ഓരോരോ ആൾക്കാരുടെ നിന്നും ഉണ്ടായിട്ടുള്ള പുത്രന്മാരെ കുറിച്ചും അവരുടെ പുത്രന്മാരെ കുറിച്ചും ഒക്കെ വിവരിക്കുന്നത്. അവരുടെ നാമങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അത് നമ്മൾ ജസ്റ്റ് മനസ്സിലാക്കി പോവുക എന്ന് മാത്രമേ ഉള്ളൂ. നാമമൊന്നും നമുക്ക് അങ്ങനെ ബൈഹാർട്ടായിട്ട് പഠിക്കാൻ കഴിയില്ല ആ പരമ്പര. അപ്പൊ ഇതിൽ പ്രധാനമായിട്ടും ഇനി വരുന്നു എന്താ പറയാ, കശ്യപന്റെ ആ പരമ്പരയിൽ നിന്നും വരുന്ന വിശ്വരൂപനെ കുറിച്ചിട്ടും അവരെ കുറിച്ചിട്ടൊക്കെ പറയുന്നതാണ്. അത് നമ്മളിനി അടുത്ത് വരുന്ന ഭാഗങ്ങളിലൊക്കെ പഠിക്കുന്നത്. അപ്പൊ അതിൽ പ്രധാനപ്പെട്ടതിനെ കുറിച്ചിട്ട് പിന്നീട് വീണ്ടും വിശദീകരിക്കുന്നുണ്ട്. 7-ാമത്തെ ശ്ലോകം. വിശ്വേദേവാസ്തു വിശ്വായ അപ്രജാം സ്ഥാൻ പ്രജഷതേ സാധേ ഗണശ സാധ്യായ അർത്ഥസിദ്ധിസ്തു തൽസുതഃ. വിശ്വന്റെ പുത്രന്മാർ വിശ്വദേവന്മാരായിരുന്നു. അവർക്ക് സന്തതികളില്ലായിരുന്നു. സാധ്യയുടെ ഗർഭപാത്രത്തിൽ നിന്നും സാദസ്യൻ എന്ന പുത്രൻ പിറന്നു. അവന് അർത്ഥസിദ്ധി എന്നു പേരുള്ള ഒരു പുത്രനുണ്ടായി. 8-ാമത്തെ ശ്ലോകം. മരുത്വാംശ ജയന്തശ മരുത്വത്യാ ബഭൂവധുഃ ജയന്തോ വാസുദേവാംശ ഉപേന്ദ്ര ഇതി യം വിദുഃ. മരുത്വാനും ജയന്തനുമായിരുന്നു മരുത്വതിയിൽ നിന്നും ജന്മമെടുത്ത 2 പുത്രന്മാർ. വാസുദേവ ഭഗവാന്റെ ഒരു വിസ്തരണമായ ജയന്തൻ ഉപേന്ദ്രൻ എന്നും അറിയപ്പെടുന്നു. 9-ാമത്തെ ശ്ലോകം.
മുഹൂർത്തികാ ദേവഗണാ മുഹൂർത്തായ സജഞ്ജിരേ യേ വൈ ഫലം പ്രയച്ഛന്തി ഭൂതാനാം സ്വസ്വകാലജം. മൗഹൂർത്തികൾ എന്നറിയപ്പെടുന്ന ദേവന്മാർ മുഹൂർത്തായുടെ ഗർഭപാത്രത്തിൽ നിന്നും ജന്മമെടുത്തു. ഈ ദേവന്മാർ ജീവസത്തകൾക്ക് അവയുടെ കർമ്മങ്ങളുടെ ഫലങ്ങൾ യഥാകാലം നൽകുന്നു. 10-11 ശ്ലോകങ്ങള്. സങ്കൽപ്പായസ്തു സങ്കൽപ്പ കാമസങ്കൽപ്പജ സ്മൃതഃ വസവോ അഷ്ടോ വസോ പുത്രാസ്തേഷാം നാമാനി മേ ശൃണു. ദ്രോണപ്രാണോ ധ്രുവോർക്കോ അഗ്നിർദോഷോ വാസ്തുർവിഭാവസുഃ. ദ്രോണസ്യാഭിമതേ പത്ന്യാ ഹർഷശോകാഭയാദയഃ. സങ്കൽപ്പായാസ്തു സങ്കൽപ്പ കാമസങ്കൽപ്പജ സ്മൃതഃ വസവോ അഷ്ടോ വസോ പുത്രാസ്തേഷാം നാമാനി മേ ശൃണു. ദ്രോണപ്രാണോ ധ്രുവോർക്കോ അഗ്നിർദോഷോ വാസ്തുർവിഭാവസുഃ. ദ്രോണസ്യാഭിമതേ പത്ന്യാ ഹർഷശോകാഭയാദയാ. സങ്കൽപ്പയുടെ പുത്രൻ സങ്കൽപ്പൻ എന്നറിയപ്പെട്ടിരുന്നു. അവനിൽ നിന്നും കാമം ജനിച്ചു. വസുവിന്റെ പുത്രന്മാർ അഷ്ടവസുക്കൾ എന്ന് അറിയപ്പെട്ടു. അവരുടെ പേരുകൾ എന്നിൽ നിന്നും കേൾക്കുക. ദ്രോണൻ, പ്രാണൻ, ധ്രുവൻ, അർക്കൻ, അഗ്നി, ദോഷൻ, വാസ്തു, വിഭാവസു. ദ്രോണൻ എന്ന വസുവിന്റെ പത്നി അഭിമതിയിൽ നിന്നും ഹർഷൻ, ശോകൻ, ഭയം മുതലായ പുത്രന്മാർ ജനിച്ചു. പന്ത്രണ്ടാമത്തെ ശ്ലോകം. പ്രാണസ്യോർജസ്വതി ഭാര്യ സഹ ആയു പുരോചവഃ ധ്രുവസ്യ ഭാര്യ ധരണീർ അസൂദാ വിവിധാ പുരഃ. പ്രാണന്റെ പത്നിയായ ഊർജസ്വതി, സഹൻ, ആയുസ്, പുരോചവൻ എന്നീ 3 പുത്രന്മാർക്ക് ജന്മം നൽകി. ധ്രുവന്റെ പത്നി ധരണിയുടെ ഗർഭത്തിൽ നിന്നും വിവിധ നഗരങ്ങൾ ജന്മമെടുത്തു. 13-ാമത്തെ ശ്ലോകം. അർക്കസ്യാവാസനാ ഭാര്യ പുത്രാസ്തർഷാദയ സ്മൃതഃ അഗ്നിർഭാര്യ വസോർധാരാ പുത്രാ ദ്രവിണകാദയഃ. അർക്കന്റെ പത്നി വാസനയുടെ ഗർഭപാത്രത്തിൽ നിന്നും തർശനിൽ തുടങ്ങി ധാരാളം പുത്രന്മാർ. അഗ്നി എന്നു പേരുള്ള വസുവിന്റെ പത്നി ധാരാ ദ്രവിണകന്റെ നേതൃത്വത്തിലുള്ള ധാരാളം പുത്രന്മാർക്ക് ജന്മം നൽകി. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. അപ്പോൾ ഇന്ന് വിഷുവൊക്കെ ആയതുകൊണ്ട് എല്ലാവരും തിരക്കായിരിക്കും, അതുകൊണ്ട് കുറച്ച് നേരത്തെ ക്ലാസ് നിർത്താം. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പോൾ ഇന്നലെ ഞാനൊന്നും അറിയിക്കാത്തത് കൊണ്ടാണ് ഇന്ന് ക്ലാസ് പിന്നെ ക്യാൻസൽ ചെയ്യാതിരുന്നത്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ബുദ്ധിമുട്ടായെങ്കിൽ ശ്രമിക്കുക. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശാകൃപാസിന്ധുഭ്യവശാപതിതാനാം പാവനഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. ശ്രീമദ് ഭാഗവതം ജയ. പ്രഭുപാദ് ശ്രീരാജ് ബ്രഹ്മാൻഡേ. ഹരേ ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹാപ്പി വിഷു. അതൊക്കെ ഞാൻ മൂട്ടുള്ള അതൊക്കെ ഹാപ്പി വിഷു ജഗന്നാഥ്. ഹരേ കൃഷ്ണ. ഹാപ്പി വിഷു എല്ലാവർക്കും. താങ്ക് യു. ഇന്നൊരു ഫോട്ടോ ഉണ്ട്. അത് എന്തെല്ലാം ചെയ്തു.
ചെറിയ നെറ്റ്വർക്ക് ശ്ലോകം ചെല്ലുന്നുണ്ടോ? ഇല്ലല്ലോ. എല്ലാവരോടും വാചകൽപ്പത പറയുന്നു. ഹാപ്പി വിഷു ജഗന്നാഥ്. ഹരേ കൃഷ്ണ ഹാപ്പി പ്രഭുജി. വിഷു ഹരേ പ്രഭുജി. കൃഷ്ണ ഹാപ്പി വിഷു ജഗന്നാഥ്. ജഗന്നാഥ്. ഹാപ്പി വിഷു ജഗന്നാഥ്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ജഗന്നാഥ്. വൈഷ്ണവ